നമസ്കാരം. രാജ്യത്തെ ശുചിത്വം വർദ്ധിപ്പിക്കാനും മികച്ച പൊതു ശൗചാലയ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ വിവരശേഖരത്തിനായി ആപ്പുമായി കേന്ദ്ര സർക്കാർ സ്വച്ഛതാ അഭിയാൻ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കി. സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രി തവർചന്ദ് ഗെലോട്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും സൗജന്യമായി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വിസർജ്യങ്ങൾ മനുഷ്യ സഹായത്തോടെ നീക്കം ചെയ്യേണ്ടി വരുന്ന ശൗചാലയങ്ങൾ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇല്ലാത്ത പക്ഷം ഗവൺമെന്റ് ഇതര സംഘടനകൾ സാമൂഹിക സംഘടനകൾ പൊതുജനങ്ങൾ എന്നിവരുടെ സഹായത്തോടെ വിവരശേഖരണം നടത്താൻ ഭരണകൂടം പദ്ധതിയിട്ടിരുന്നു. ഇത് ലക്ഷ്യമിട്ടാണ് സ്വച്ഛതാ അഭിയാൻ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത് എന്നും സർക്കാർ വ്യക്തമാക്കി. ഇത്തരം ശൗചാലയങ്ങളുടെ സാന്നിധ്യവും സെപ്റ്റിക് ടാങ്കുകളും ഓവുചാലുകളും മനുഷ്യർ വൃത്തിയാക്കുന്ന സാഹചര്യങ്ങളും ഒഴിവാക്കാൻ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ സഹായകരമാകുമെന്ന് ഗെലോട്ട് ചടങ്ങിൽ പറഞ്ഞു. ഇത്തരം ശൗചാലയങ്ങൾ മാറ്റി പുതിയ സംവിധാനങ്ങൾ സ്ഥാപിക്കാനും സെപ്റ്റിക് ടാങ്കുകളും ഓവുചാലുകളും വൃത്തിയാക്കുന്ന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ കൂടുതൽ മികച്ച ജീവിത സാഹചര്യങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കാനും അവർക്ക് മികച്ച ജീവിത നിലവാരം ഉറപ്പാക്കാനും ആപ്ലിക്കേഷന്റെ പ്രവർത്തനത്തിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമൂഹിക നീതി ശാക്തീകരണ സഹമന്ത്രിമാരായ രാംദാസ് അതാവലെ, കൃഷൻപാൽ ഗുർജൻ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി. രാജ്യത്തെ എല്ലാ ജനങ്ങളും പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സന്നദ്ധരാകണമെന്നും ഇത്തരം ശൗചാലയങ്ങളോ സെപ്റ്റിക് ടാങ്കുകളും ഓവുചാലുകളും മനുഷ്യർ വൃത്തിയാക്കുന്ന സാഹചര്യങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് സംബന്ധിച്ച വിവരങ്ങൾ ആപ്ലിക്കേഷനിൽ നൽകാൻ തയ്യാറാകണമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. 2011 സെൻസസ് പ്രകാരം രാജ്യത്ത് മനുഷ്യ സഹായത്താൽ വിസർജ്യങ്ങൾ നീക്കം ചെയ്യേണ്ടി വരുന്ന 26 ലക്ഷത്തോളം ശൗചാലയങ്ങൾ ഉണ്ട് എന്ന് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇവരുടെ സാന്നിധ്യമാണ് ഇത്തരം ജോലിക്കായി പൗരന്മാരെ പ്രേരിപ്പിക്കുന്നത് എന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, ഭാരതഭൂമി ന്യൂസ്.